ഇതൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ അല്ല. പഠിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മടുപ്പുണ്ടാകും. വീഡിയോ കാണുന്നവർ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ മുഴുവനായിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. ഷോർട്ട് വീഡിയോസ് ഇട്ട് റീൽസ് പോലെ ആക്കിയിട്ട് നമുക്ക് കുറേ പഠിക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി വരുന്നത്. ഓക്കെ, ഒരു സബ്ജക്റ്റിൻ്റെ മുകളിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ആ ഒരു പോർഷൻസ് മാക്സിമം ഒരു വീഡിയോയിൽ തന്നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കുക. കൂടാതെ ഇതൊരു കമ്പൈൻ സ്റ്റഡി മെത്തേഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഉപകാരമാകുന്ന രീതിയിൽ നിങ്ങൾ കമൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായി വരും എന്ന് തോന്നുന്നു. ഇന്നത്തെ സെഷനിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വെൽഡിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ വെൽഡിങ് എന്താണെന്നുള്ളത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഫിറ്റിംഗ് വർക്കുകൾക്കൊക്കെ വെൽഡിങ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം വെൽഡിങ് എന്ന് വെച്ചാൽ ജോയിനിങ്, രണ്ട് പീസ് ഓഫ് മെറ്റൽസ് ജോയിൻ ചെയ്യുകയാണ്. എങ്ങനെയാണ്? ആ രണ്ട് പീസ് ഓഫ് മെറ്റൽസ് ഉരുക്കിക്കൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയിട്ട് പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന മെത്തേഡിനാണ് നമ്മൾ വെൽഡിങ് എന്ന് പറയുന്നത്. വെൽഡിങ് ഈസ് ദ പ്രോസസ് ഓഫ് ജോയിനിങ് ടു പീസ് ഓഫ് മെറ്റൽസ് പെർമനൻ്റ്ലി ടുഗദർ. ഈ പെർമനൻ്റ്ലി എന്ന് പറയുന്നത് ഹൈലൈറ്റ് ചെയ്യാനുള്ളൊരു കാരണം, രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് പെർമനൻ്റ് ഉണ്ട്, ടെമ്പററി ഉണ്ട്, സെമി പെർമനൻ്റ്. ഇങ്ങനെ മൂന്ന് വിധത്തിൽ രണ്ട് വസ്തുക്കളെ നമുക്ക് ജോയിൻ ചെയ്ത് വെക്കുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ എന്താണ് യൂസ് ചെയ്യുന്നത്? യൂസിങ് ഐ ഹീറ്റ്, നല്ല ചൂട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചൂട് ഉപയോഗിക്കുന്നത്? ടു മെൽറ്റ് ദ പാർട്സ് ടുഗദർ, രണ്ട് പാർട്സ് ഒരുമിച്ച് ഉരുക്കിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ആണ്. ഓക്കെ, ഇതാണ് വെൽഡിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ഓഫ് ജോയിനിങ് ടു മെറ്റീരിയൽസ് പെർമനൻ്റ്ലി ടുഗദർ ബൈ മെൽറ്റിംഗ് ഓർ ഫ്യൂഷൻ. ഓക്കെ, ഇനി ടൈപ്സ് ഓഫ് വെൽഡിംഗ് ആണ്. ഒന്നുള്ളത് ഫ്യൂഷൻ വെൽഡിംഗ് ഉണ്ട്, രണ്ടാമത്തത് നോൺ ഫ്യൂഷൻ വെൽഡിംഗ് ആൻഡ് പ്രഷർ വെൽഡിംഗ്. പേരുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഫ്യൂഷൻ എന്ന് പറയുന്നത് ഉരുക്കിക്കൊണ്ടായിരിക്കും, നോൺ ഫ്യൂഷനിൽ ഉരുക്കുന്നില്ല. മൂന്നാമത്തത് പ്രഷർ വെൽഡിംഗ്. ഓക്കെ, ഓരോ വെൽഡിങ്ങും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഫ്യൂഷൻ വെൽഡിംഗ് എന്ന് പറയുന്നത് ഇൻ ദിസ് മെത്തേഡ് മെറ്റൽസ് ആർ ജോയിൻഡ് ടുഗദർ ബൈ മെൽറ്റിംഗ് ആൻഡ് ഫ്യൂസിങ് ദെയർ എഡ്ജസ്. ഓക്കെ, മെൽറ്റിംഗ് ആൻഡ് ഫ്യൂസിങ് ദെയർ എഡ്ജസ്. ഇവിടെ രണ്ട് പീസുകളുണ്ട് അല്ലേ, ഇതൊരു പീസ്, ഇത് വേറൊരു പീസ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ആർക്കിട്ട് ഈ കാണിച്ചിരിക്കുന്ന ഈ പോർഷൻ, ഇത്രയും പോർഷന് ഉരുക്കും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഉരുക്കി ഇത് ഇങ്ങോട്ടേക്ക് ഒലിച്ചു വരും, ഇവിടെ നിന്ന് ഉരുക്കിയിട്ട് ഇങ്ങോട്ടേക്ക് ഒലിച്ചു വരും. എന്നിട്ട് ഇത് രണ്ടും കൂടെ കട്ടയാകുന്ന സമയത്ത്, സോളിഡ് ആകുന്ന സമയത്ത് ഒരുമിച്ചായിട്ടാണ് ലിക്വിഡ് ഒരുമിച്ചായി അത് സോളിഡ് ആകും. അങ്ങനെയാണ് വെൽഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഫ്യൂഷൻ വെൽഡിങ്ങിനകത്ത് പോസിബിൾ ആവുന്നത്. പിന്നെ നമ്മൾ ഫില്ലർ റോഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇവിടെ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് മെൽറ്റ് ചെയ്ത് വന്നു, ഇവിടെ നിന്ന് മെൽറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇത് ഫില്ലാകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത്ര വരെ ഫില്ലാകുള്ളൂ. അപ്പോൾ ഇവിടെ ഗ്യാപ്പ് കിടക്കും. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫില്ലർ റോഡ്, എക്സ്ട്രാ മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ഫില്ലർ റോഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഒരു പ്രഷറോ എക്സ്റ്റേണൽ പ്രഷറോ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല, വിത്തൗട്ട് ആഡിങ് എനി പ്രഷർ. ഓക്കെ, അപ്പോൾ മെൽറ്റിംഗ് ആൻഡ് ഫ്യൂസിങ് ദെയർ എഡ്ജസ് വിത്ത് ഓർ വിത്തൗട്ട് ഫില്ലർ മെറ്റൽ. വിത്തൗട്ട് ഫില്ലർ മെറ്റൽ എന്ന് പറയുന്നത് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഫില്ലർ മെറ്റൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഫില്ല് ചെയ്യണമെങ്കിൽ മാത്രമേ ഫില്ലർ മെറ്റൽ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. വിത്തൗട്ട് ആഡിങ് എനി പ്രഷർ എന്നുകൂടി ഹൈലൈറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തത് നോൺ ഫ്യൂഷൻ വെൽഡിംഗ് ആണ്. കഴിഞ്ഞതിനകത്ത് ഫ്യൂഷൻ ആകുമെന്ന് പറഞ്ഞിരുന്നു, ഇത് നോൺ ഫ്യൂഷനാണ്. ഇവിടെ എന്ത് ചെയ്യുന്നില്ല, എഡ്ജസ് ഉരുകുന്നില്ല. സിമിലർ ഓർ ഡിസിമിലർ മെറ്റൽസ്, ഇവിടെ സിമിലർ ഓർ ഡിസിമിലർ മെറ്റൽസ് ആർ ജോയിൻഡ് ടുഗദർ വിത്തൗട്ട് മെൽറ്റിംഗ് ദ എഡ്ജ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലോ മെൽറ്റിംഗ് പോയിൻ്റുള്ള ഫില്ലർ റോഡ് യൂസ് ചെയ്യും. ഇവിടെ വിത്തൗട്ട് ആപ്ലിക്കേഷൻ ഓഫ് പ്രഷറുമാണ്. നമ്മൾ സോൾഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പാരൻ്റ് മെറ്റൽ ചൂടാവുന്നില്ല, ഇതും ചൂടാവുന്നില്ല. ചൂടാവും പക്ഷെ ഉരുകുന്നില്ല. പകരം നമ്മളിവിടെ ഫില്ലർ മെറ്റൽ ഇങ്ങനെ ഉരുക്കി
ഇതിന് രണ്ടിൻ്റെ ഗ്യാപ്പിലൊക്കെ ഫില്ല് ചെയ്ത് വെക്കും. അപ്പം ഫില്ലർ മെറ്റൽ ഇതുമായിട്ട് ബോണ്ട് ചെയ്യും, ഇത് ഇതുമായിട്ടും ബോണ്ട് ചെയ്യും. അങ്ങനെയാണ് ഇവിടെ വെൽഡിങ് അല്ലെങ്കിൽ രണ്ട് മെറ്റൽ തമ്മിൽ ജോയിൻ ആകുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. ബ്രേസിങ്ങും സോൾഡറിങ് ഒക്കെ ഈ മെത്തേഡിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, ഇനി അടുത്തത് പ്രഷർ വെൽഡിംഗ് ആണ്. പ്രഷർ വെൽഡിങ്ങിനകത്ത് രണ്ട് ഒരേ മെറ്റലായിരിക്കും, സിമിലർ മെറ്റലാണ്. നേരത്തെ നോൺ ഫ്യൂഷനകത്ത് സിമിലർ ഓർ ഡിസിമിലർ മെറ്റൽ എന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ. ഇനി ഇവ രണ്ടും എന്ത് ചെയ്യാം, ഇതിനകത്ത് joined together by heating them into plastic state, plastic or molten state, then joined by the pressing or hammer, then joined by pressing or hammering. ഇത് സ്മിത്തിക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്, കൊല്ലന്മാരൊക്കെ യൂസ് ചെയ്യുന്നത് ഈ മെത്തേഡാണ്. മെറ്റൽ എന്ത് ചെയ്യും, നന്നായിട്ട് ചൂടാക്കും. നന്നായിട്ട് ചൂടാക്കുക എന്ന് പറയുന്നത് ഇത് മഞ്ഞ കളറാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവിടം വരെ മെറ്റൽ ചൂടാക്കിയതിന് ശേഷം മെറ്റൽ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ രണ്ട് മെറ്റലും കൂടി ഒരുമിച്ച് വെച്ച് ഹാമർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഇത് രണ്ടും തമ്മിൽ ജോയിൻ ആക്കുക. ഈ മെത്തേഡിന് നമ്മൾ പ്രഷർ വെൽഡിങ് എന്നാണ് പറയുക. ഓക്കെ, ഇങ്ങനെ മൂന്ന് മെത്തേഡാണ് ഉള്ളത്: ഫ്യൂഷൻ, നോൺ ഫ്യൂഷൻ ആൻഡ് പ്രഷർ വെൽഡിങ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫ്യൂഷൻ വെൽഡിങ്ങിലുള്ള ഏറ്റവും വലിയൊരു ക്ലാസിഫിക്കേഷനാണ് വരുന്നത് ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്. നമ്മൾ ഇന്ന് കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു മെത്തേഡ് ഓഫ് വെൽഡിംഗ് ആണിത്. ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിംഗ് പോപ്പുലറാണ്. SMAW എന്ന് പറയും. SMAW എന്നാണ് ഷോർട്ട് ഫോം, SMAW. ഓക്കെ, ഇത് പൈപ്പ് ലൈൻസ്, ബാക്കി കാര്യങ്ങൾ പൈപ്പ് ലൈൻസ് ഒന്നുമില്ല, നമ്മളിവിടെയൊക്കെ ഫിറ്റിംഗ് നടക്കുന്നതൊക്കെ ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ് തന്നെയാണ്, SMAW ആണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഹീറ്റ് ഉണ്ടാകുന്നത്? നേരത്തെ പറഞ്ഞത് നമ്മൾ മെറ്റൽ മെൽറ്റ് ആകാൻ വേണ്ടിയിട്ട്, ഇത് ഫ്യൂഷൻ വെൽഡിങ്ങിൻ്റെ ഒരു മെത്തേഡാണ്. ഇപ്പോൾ പാരൻ്റ് മെറ്റൽ, രണ്ട് മെറ്റലും മെൽറ്റ് ആവണം അല്ലേ. അപ്പോൾ ഈ രണ്ട് മെറ്റലും മെൽറ്റ് ആകാൻ വേണ്ടിയിട്ട്, ഈ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രോഡ്സിൻ്റെയും അതേപോലെ തന്നെ പാരൻ്റ് മെറ്റലിൻ്റെയും തമ്മിലുള്ള ആ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ഇലക്ട്രിസിറ്റി പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ് എന്ത് ചെയ്യുക, ഹീറ്റ് ജനറേറ്റ് ചെയ്യുക. ആ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇലക്ട്രിക് ആർക്ക് ഫോം ചെയ്യും. ആ ആർക്കാണ് നമ്മൾ ഈ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ കാണുന്ന ഈ ആർക്കിൻ്റെ സമയത്ത് അവിടെ ഒരു രണ്ട് മെറ്റലും തമ്മിൽ, ഫില്ലർ റോഡും മെറ്റലും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല. ആ ടച്ച് ചെയ്യുന്നതിന് പകരം 1 to 3 mm ഗ്യാപ്പ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യും. ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ നിന്നുണ്ടാകുന്ന സ്പാർക്കാണ് ഇവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് ടിഗ് വെൽഡിങ്. ടിഗ് വെൽഡിങ് എന്ന് പറയുന്നതും പിന്നെ ഇതിനകത്ത് നമ്മൾ മെൽറ്റിങ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിനകത്ത് ഫില്ലർ റോഡ് ഒരു കോട്ടിങ്, ഫില്ലർ റോഡിന് ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോട്ടിങ് കൊടുക്കുന്നത് എന്തിനാണ്? ഈ ഫില്ലർ റോഡിനൊരു കോട്ടിങ് കൊടുക്കുന്നത്, നമ്മൾ കാണുന്ന ഫില്ലർ റോഡ് ഇങ്ങനെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന പോർഷൻ മാത്രമേ ഫില്ലർ റോഡ് ഉണ്ടാവുള്ളൂ. ഇതാണ് ഫില്ലർ റോഡ്. ബട്ട് ഇതിനെ പുറത്ത് കൂടെ കാണുന്ന ഒരു വെളുത്തൊരു കോട്ടിങ്ങിന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ വെളുത്ത കോട്ടിങ് എന്ന് പറയുന്നത് എപ്പോഴും കൊടുത്തിരിക്കുന്നത് ഈ ഫില്ലർ റോഡ് മെൽട്ടാവുന്ന സമയത്ത് അറ്റ്മോസ്ഫിയറിലെ ഓക്സിജനുമായിട്ട് ഡയറക്റ്റ് ഓക്സിഡേഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ കോട്ടിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സർഫസിൽ നിന്ന് ചിപ്പ് ചെയ്ത് കളയുന്ന ഒരു സ്ലാഗ് ഉണ്ടാവുമല്ലോ, ചിപ്പ് ചെയ്ത് കളയുന്ന ഒരു ലെയർ ഓഫ് കോട്ടിംഗ്. അതാണ് ആ പേര് വെച്ചിട്ടാണ് ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്, SMAW എന്ന് പറയുന്നത്. അപ്പോൾ ഈ SMAWയിൽ ഇല്ലാതെ ബെയർ ഇലക്ട്രോഡ് ഉപയോഗിച്ച് വെൽഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ടിഗ് വെൽഡിങ്. പക്ഷേ ഇലക്ട്രോഡ് ഇവിടെ ബെയർ ആയിരിക്കും, അഥവാ ഈ ഇലക്ട്രോണിൻ്റെ മുകളിൽ ഒരു കോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിങ് കേട്ടോ. പക്ഷേ നമ്മൾ ഒരു ഇനേർട്ട് ഗ്യാസ്, പേരിലുള്ളതുപോലെ ഒരു ഇനേർട്ട് ഗ്യാസ് ഇതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇനേർട്ട് ഗ്യാസ് സപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഇനേർട്ട് ഗ്യാസ് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സമയത്ത് ഓക്സിജൻ ഇവിടെ വരുന്നത് നോക്കുക. ഇനേർട്ട് ഗ്യാസ് ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. ഈ ഇനേർട്ട് ഗ്യാസ് ഈ പിന്നെ ഇതിൻ്റെ ടോർച്ചിൻ്റെ ഒരു സൈഡിലൂടെ ഇനേർട്ട് ഗ്യാസ് ഇങ്ങനെ പാസ് ചെയ്യുന്നതുകൊണ്ട് ഈ രണ്ട് സൈഡിലും ഓക്സിജനുമായിട്ടുള്ള കോണ്ടാക്റ്റ്, ഇതാണ് നമ്മുടെ ഫില്ലർ റോഡ്.
ഇത് ടങ്സ്റ്റൺ ഇലക്ട്രോഡാണ് കേട്ടോ. ടങ്സ്റ്റൺ ആണ്, ടങ്സ്റ്റൻ്റെ ഒരു നീഡിലാണ്. അപ്പോൾ അത് ഓവർ ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അതാണ് ഈ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സഹായിക്കുന്ന മെറ്റീരിയൽ ആണ് ടങ്സ്റ്റൺ. അപ്പോൾ ഈ ടങ്സ്റ്റൺ ഇലക്ട്രോഡ് ഇവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ ഇതും ഈ ടങ്സ്റ്റനും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസിലാണ് ഇവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. അവിടത്തേക്ക് നമ്മൾ ഫില്ലർ റോഡ് അല്ല ഫില്ലർ മെറ്റൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഫില്ലർ മെറ്റലും ഓക്സിജനുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കാൻ, ഓക്സിഡേഷൻ സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ഈ യെല്ലോ കളറിൽ ഇങ്ങനെ ഓക്സിജൻ ആയിട്ട് റിയാക്ട് ചെയ്യാത്ത ഈ നേട്ട് ഗ്യാസ് ഏതെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ആ വെൽഡിന് ഓക്സിഡേഷൻ പ്രൊട്ടക്ഷൻ കിട്ടും. അതാണ് ടിഗ് വെൽഡിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് വെൽഡിംഗ് ആണിത്. പക്ഷേ പ്രൊഡക്ഷൻ ലെവലിൽ കോസ്റ്റ് കൂടുതലാണ്. അതിനുശേഷം ബേസ് കോട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എപ്പോഴും റൂട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് ടിഗ് വെൽഡിങ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡാണ്. നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡാണ്. ടങ്സ്റ്റൺ തന്നെ ഉരുകി വരുന്നില്ല. ടങ്സ്റ്റൺ ഒരുപാട് ഹൈ ടെമ്പറേച്ചറിലേ ഉരുകുള്ളൂ. അപ്പോൾ ഫില്ലർ മെറ്റലൊക്കെ ഉരുകി ടങ്സ്റ്റൺ പെട്ടെന്നൊന്നും ഉരുകി തീരില്ല. കുറേ കഴിയുമ്പം ഇതിൻ്റെ 150 mm ഒരു ടങ്സ്റ്റൺ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരാഴ്ചയൊക്കെ കംപ്ലീറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രോഡ് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ നോൺ കൺസ്യൂമബിൾ ടങ്സ്റ്റൺ ഇലക്ട്രോഡാണ് ഉപയോഗിക്കുക. അപ്പോൾ PSC ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, പിന്നെ ഇന്ന ടിഗ് വെൽഡിങ് ദ ഇലക്ട്രോഡ് ഈസ് കൺസ്യൂമബിൾ, നോൺ കൺസ്യൂമബിൾ, അങ്ങനെ പറഞ്ഞ് ഓപ്ഷൻ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ഉപയോഗിക്കുന്ന ഒരു വെൽഡിങ് മെത്തേഡാണ് ടിഗ് വെൽഡിങ്. ഓക്കെ, അടുത്തായിട്ട് മിഗ് വെൽഡിങ്. മിഗ് വെൽഡിങ്ങിൽ സിമിലർ ടു ടിഗ് വെൽഡിങ് എക്സെപ്റ്റ് ദാറ്റ്. എന്താണ് എക്സെപ്ഷൻ ഉള്ളത്? നേരത്തെ ഒരു ഫില്ലർ റോഡ് നമ്മൾ എക്സ്റ്റേണൽ ഫില്ലർ റോഡ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ കൺസ്യൂമബിൾ ഫില്ലർ റോഡാണ് വരുന്നത്. കൺസ്യൂമബിൾ ഫില്ലർ റോഡ്, ടങ്സ്റ്റൺ റോഡ് മാറ്റിയെടുത്തിട്ട് ഏതാണോ ഫില്ലർ റോഡ് വേണ്ടത് ആ മെറ്റീരിയൽ ഫില്ലർ റോഡ് കൊടുക്കും. അതേപോലെ തന്നെ ഇനേർട്ട് ഗ്യാസും സപ്ലൈ ചെയ്യും. ഓക്കെ, ഇത് യൂസ് ചെയ്യുന്നത് ലാർജ് തിക്ക് മെറ്റീരിയൽസ്, അതേപോലെ പ്രൊഡക്ഷൻ ലൈനിലൊക്കെ യൂസ് ചെയ്യുന്ന മെത്തേഡാണിത് മിഗ് വെൽഡിങ്. മിഗ് വെൽഡിങ് ആണെങ്കിൽ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് റോഡ് മാറ്റാൻ പോകണ്ട, ഇലക്ട്രോഡ് മാറ്റണ്ട, കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് വെൽഡ് ചെയ്യാം. മറ്റേതാണെങ്കിൽ 50 mm റോഡ് 500 mm റോഡ് തീരുന്ന സമയത്ത് എന്ത് ചെയ്യും, വീണ്ടും മാറ്റണം അടുത്തത്. ആ ഒരു സമയം നഷ്ടമാണ്. ഓക്കെ, ഇറ്റ് എംപ്ലോയീസ് കൺസ്യൂമബിൾ വയർ. കൺസ്യൂമബിൾ വയർ ഇത് എന്തായിട്ടൊക്കെ ആക്ട് ചെയ്യും? ആക്ട് ആസ് ബോത്ത് ഇലക്ട്രോഡ് ആൻഡ് ഫില്ലർ മെറ്റീരിയൽ, രണ്ടായിട്ടും ഇത് തന്നെയാണ് എന്ത് ചെയ്യുക, ആക്ട് ചെയ്യുക. അതാണ് മിഗ് വെൽഡിങ്ങിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ മിഗിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് മെറ്റൽ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് ആണ്. മറ്റേത് ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് ആയിരുന്നു. ടങ്സ്റ്റൺ റീപ്ലേസ്ഡ് വിത്ത് മെറ്റൽ. ഓക്കെ, ടിഗ് വെൽഡിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടിഗ് വെൽഡിങ് കുറച്ചൊരു സ്ലോ പ്രോസസ്സാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് വർക്ക് ഇവിടെ നടക്കും. അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയാനുള്ളൊരു സാധ്യത കൂടി മിഗ് വെൽഡിങ്ങിനകത്തുണ്ട്. അതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ നോർമലി യൂസ് ചെയ്യുന്ന വെൽഡിങ് ഇതാണ്. ഇനി ഗ്യാസ് വെൽഡിങ്. ഗ്യാസ് വെൽഡിങ് നമ്മൾ കാണാറുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് സപ്ലൈ ഉണ്ടാവില്ല. ഇലക്ട്രിക് സപ്ലൈ ഇല്ലാത്ത സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെൽഡിങ് മെത്തേഡാണ് ഗ്യാസ് വെൽഡിങ്. ഒന്ന് ഓക്സിജൻ ഗ്യാസും വേറെ ഒന്ന് ഫ്യൂവൽ ഗ്യാസുമാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യാറ്. അപ്പോൾ നോർമലി യൂസ് ചെയ്യുന്ന ഗ്യാസ് എന്ന് പറയുന്നത് അസറ്റ്ലീനാണ്. അസറ്റ്ലീനും ഓക്സിജനുമാണ്. അതുകൊണ്ട് ഇതിനെ ഓക്സി അസറ്റ്ലീൻ വെൽഡിംഗ് എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഏറ്റവും കോമൺലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഈ സിലിണ്ടറിൻ്റെ ഫിഗറുകൾ നോക്കുക. ഇതേപോലെ 2 സിലിണ്ടറുകളിൽ ഗ്യാസ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും. എന്നിട്ട് പൈപ്പ് വഴി ഒരു മിക്സിംഗ് ചേമ്പറിനകത്തേക്ക് വന്ന് ആ മിക്സിംഗ് ചേമ്പറിൻ്റെ ഔട്ട് വരുന്ന ടോർച്ചിലൂടെ ബേൺ ചെയ്തിട്ടാണ്, എന്നിട്ട് ചൂടാവും. സാധാരണ തീ കത്തുമ്പോൾ ആ തീ കൊണ്ട് മെറ്റൽ ഉരുക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ വെൽഡിങ് നടക്കുന്നത്. അപ്പോൾ എന്താണ്, സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള കമ്പയർഡ് ടു പ്രീവിയസ് 3 മെത്തേഡ്സ് ഇറ്റ് ഈസ് സ്ലോ പ്രോസസ്. ഗ്യാസ് വെൽഡിങ് ഈസ് എ സ്ലോ പ്രോസസ്. ഓക്കെ, അപ്പോൾ ഇവിടെ 2 സിലിണ്ടർ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ സിലിണ്ടറിനെ കുറിച്ച് ഒന്ന് നോക്കാം. അപ്പോൾ അസറ്റ്ലീൻ ഗ്യാസ് വെൽഡിങ്ങിനകത്ത് 2 സിലിണ്ടറാണുള്ളത്. ഒന്ന് ഓക്സിജൻ സിലിണ്ടറാണ്. ഓക്സിജൻ സിലിണ്ടർ ഈസ് ഇൻ ബ്ലാക്ക് സിലിണ്ടർ. ഓക്സിജൻ സിലിണ്ടറിൻ്റെ കളറ് പലപ്പോഴായിട്ട് PSC ചോദിച്ചു കണ്ടിട്ടുണ്ട്, ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ,
cylinder is painted black and 7 centimeter cube capacity അല്ല 7 meter cube capacity ആണ് കേട്ടോ. 7 meter cube capacity to storing gas. ഇനി ഈ ഗ്യാസ് സൂക്ഷിക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് 120 to 150 കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ പ്രഷറിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് PSC ചോദിക്കാറുണ്ട്. ആൻഡ് ഇതിൻ്റെ ഓക്സിജൻ സിലിണ്ടറിൻ്റെ ഫിറ്റിങ്സുകളൊക്കെ റൈറ്റ് ഹാൻഡ് ത്രെഡ് മെത്തേഡാണ്. റൈറ്റ് ഹാൻഡ് ത്രെഡാണ് കേട്ടോ. കംപ്ലീറ്റ് ഓക്സിജൻ സിലിണ്ടറിൻ്റെ ഇവിടെയുള്ള ഈ റെഗുലേറ്റർ മുതൽ പൈപ്പ് കണക്ടർ കംപ്ലീറ്റ് എന്ത് ചെയ്യാണ്, റൈറ്റ് ഹാൻഡ് മെത്തേഡാണ്. ആൻഡ് ഓക്സിജൻ സിലിണ്ടറിൽ നിന്ന് വരുന്ന ഈ പൈപ്പുകൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഇൻ കളറും ആണ്. അടുത്തത് നമുക്ക് അസറ്റ്ലീൻ സിലിണ്ടർ നോക്കാം. അസറ്റ്ലീൻ സിലിണ്ടർ ഇവിടെ റെഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്, മെറൂൺ ആണ് കേട്ടോ കളറ്. അസറ്റ്ലീൻ കളർ പെയിൻറ്റഡ് വിത്ത് മെറൂൺ കളറാണ്. ഇവിടെ 6 മീറ്റർ ക്യൂബ് കപ്പാസിറ്റിയാണ് ഉണ്ടാവുക. ഇവിടെ നമ്മൾ ഓക്സിജൻ സിലിണ്ടർ പറഞ്ഞ 7 മീറ്റർ ക്യൂബ് കപ്പാസിറ്റിയാണ്. അസറ്റ്ലീൻ സിലിണ്ടർ കുറച്ച് ചെറുതായിരിക്കും. ആൻഡ് ഇറ്റ് ഈസ് പെയിൻറ്റഡ് ഇൻ മെറൂൺ കളർ. അപ്പോൾ ഇനി ഈ സിലിണ്ടർ യൂസ് ചെയ്യുന്നത് എന്താണ്, ഗ്യാസ് 15 മുതൽ 16 കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ വരെയാണ് ഇതിനകത്തുള്ള പ്രഷർ ഉണ്ടാവുള്ളൂ. നോക്കുക, പ്രഷർ ഡിഫറൻസ് വളരെ വ്യത്യാസമുണ്ട്. 120 മുതൽ 150 വരെയും ഇവിടെ വരുന്നത് 15 മുതൽ 16 കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അസറ്റ്ലീൻ ഈസ് എ വെരി ഡേഞ്ചറസ് ആൻഡ് എക്സ്പ്ലോഷന് സാധ്യതയുള്ളൊരു സിലിണ്ടറാണ്. അതുകൊണ്ട് സ്പോഞ്ച് ലൈക്ക് ഒരു സ്ട്രക്ചറിൻ്റെ അകത്താണ്, സിലിണ്ടറിനകത്ത് തന്നെ സ്പോഞ്ച് ലൈക്ക് ഫോം ഉണ്ടാവും. അതിനകത്ത് പോറസിനകത്താണ് അസറ്റ്ലീൻ ഗ്യാസ് സൂക്ഷിക്കുന്നത്. ഓക്കെ, അസറ്റ്ലീൻ സിലിണ്ടറിൻ്റെ എല്ലാ ഫിറ്റിങ്സും ലെഫ്റ്റ് ഹാൻഡ് ത്രെഡാണ്. അസറ്റ്ലീൻ സിലിണ്ടറിൻ്റെ എല്ലാ ഫിറ്റിങ്സും ലെഫ്റ്റ് ഹാൻഡ് ത്രെഡാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ഫിറ്റിങ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഐഡൻറ്റിഫിക്കേഷൻ മെത്തേഡ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അസറ്റ്ലീൻ ഗ്യാസ് വെൽഡിങ്ങിനകത്ത് 3 ടൈപ്പ് ഫ്ലെയിമുകളുണ്ട്. അതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 3100 മുതൽ 3300 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ടെമ്പറേച്ചർ റേഞ്ച് വരുന്നത്. 3 ടൈപ്പ് ഫ്ലെയിം ഉള്ളത്. ഒന്നാമത്തത് ന്യൂട്രൽ ഫ്ലെയിം, 2 ഓക്സിഡൈസിങ് ഫ്ലെയിം ആൻഡ് 3 കാർബറൈസിങ് ഫ്ലെയിം. ഓക്കെ, അപ്പോൾ ന്യൂട്രൽ ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ആൻഡ് അസറ്റ്ലീൻ ഇൻ ഈക്വൽ ക്വാണ്ടിറ്റി ആയിരിക്കും. ആൻഡ് ഓക്സിഡൈസിങ് ഫ്ലെയിം എന്ന് പറയുമ്പോൾ ഓക്സിജൻ കൂടുതലായിരിക്കും. ആൻഡ് കാർബറൈസിങ് ഫ്ലെയിം ആണെങ്കിൽ അവിടെ അസറ്റ്ലീൻ ഗ്യാസ് ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. ഇപ്പം ഫ്ലെയിമിൽ വരുന്ന വ്യത്യാസം നോക്കാം. ഓക്സിഡൈസിങ് ഫ്ലെയിം ആണെങ്കിൽ പറന്ന് കത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷാർട്ടേഡ് ഫ്ലെയിമാണ് അവിടെ ഉണ്ടാവുക. ഓക്സിജൻ ഫ്ലെയിമിൽ ഒരു ഷാർട്ടേഡ് ഫ്ലെയിമാണ് ഉണ്ടാവുക. ഓക്കെ, ഇനി അസറ്റ്ലീൻ ഗ്യാസ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഗ്യാസ് വെൽഡിങ്, ബോഡി വർക്ക്ഷോപ്പിലൊക്കെ ഗ്യാസ് വെൽഡിങ് ഉണ്ടാവും. അവിടെ ഇതേപോലെ പ്രഷറൈസ്ഡ് സിലിണ്ടർ അല്ല. ഓക്കെ, ആ ഒരു പോയിന്റ് ഒന്ന് പറയാം. ഇവിടെ ഇതേപോലെ 2 ടൈപ്പും 2 ടാങ്കും അല്ലെങ്കിൽ 2 സിലിണ്ടറും പിന്നെ പ്രീ ഫിൽഡ് വരുന്ന ടൈപ്പ് സിലിണ്ടറിനെ എന്താണ്, രണ്ടും പ്രഷർ ടൈപ്പാണ് അല്ലേ. രണ്ടും ഒരു ഹൈ പ്രഷറിൽ ടാങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് സിലിണ്ടറിനകത്ത്. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ജസ്റ്റ് എടുത്ത് മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ മതിയാവും. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു മെത്തേഡ് എക്കണോമിക്കൽ അല്ലാത്തതുകൊണ്ട് ഇവർ ഏറ്റവും കൂടുതൽ സ്യൂട്ടബിളായ മെത്തേഡ് യൂസ് ചെയ്യുന്നത് അസറ്റ്ലീൻ ഗ്യാസ് ജനറേറ്റർ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഒരു നീല സിലിണ്ടർ ഒരു കുറ്റി കാണാം, അതിനകത്ത് കാർബൈഡ് ഇട്ടിട്ട് കാർബൈഡിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഒരു പ്രോസസ്സുണ്ട്. അങ്ങനെയാണ് അസറ്റ്ലീൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അസറ്റ്ലീൻ ഗ്യാസ് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദി കെമിക്കൽ റിയാക്ഷൻ ഓഫ് ബിറ്റ്വീൻ കാൽസ്യം കാർബൈഡ് ആൻഡ് വാട്ടർ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് റിലീസാകുന്ന ഗ്യാസാണ് അസറ്റ്ലീൻ ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ കെമിക്കൽ സിമ്പിൾ ഓഫ് അസറ്റ്ലീൻ എന്ന് പറയുന്നത് C2H2, 2 ഹൈഡ്രജനും 2 കാർബണും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കാർബൈഡ് ഉണ്ടാവും. നമ്മൾ മുകളിലൊരു ഹോപ്പറിൻ്റെ അകത്തുനിന്ന് വെള്ളത്തിലേക്ക് കാർബൈഡ് ഇങ്ങനെ താഴേക്ക് കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്ലഡ്ജ് താഴെ അടിഞ്ഞു കൂടും. അപ്പോൾ ഗ്യാസ് ഇവിടുന്ന് റിലീസാവും. ഈ ഗ്യാസ് പൈപ്പ് വഴി കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെൽഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. കാൽസ്യം കാർബൈഡ് പ്ലസ് വാട്ടർ കിട്ടുന്ന അതിൻ്റെ കെമിക്കൽ ഫോർമുല നോക്കുക. അസറ്റ്ലീൻ ഗ്യാസും കിട്ടും. സ്റ്റേക്ക്ഡ് ലൈം ഇതാണ് ബോഡി വർക്ക്ഷോപ്പിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ കളഞ്ഞ ആ വെളുത്ത പൗഡർ കാണുന്നത് നമ്മൾ സ്റ്റേക്ക്ഡ് ലൈമാണ്, കാർബൈഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വെൽഡിങ്ങിനകത്ത് നോക്കാനുള്ളത്. അപ്പോൾ ഈ ചാനലിലെ മറ്റ് വീഡിയോസ് കാണാത്തവർ ആ വീഡിയോസ് കൂടി ഒന്ന് പോയി കാണുക.
എക്സാമിന് വേണ്ടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ വീഡിയോ ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.